നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല അമ്മ. നിതീഷേട്ടനും അമ്മയ്ക്കും വലിയ കാര്യം അതുപോലെ മതി, ധാരാളം മതി. ആ പിടി ഒരു കാലത്ത് പോവാതെ നീ സൂക്ഷിച്ച മാത്രം മതി. അല്ല നന്ദു, സുമി ഇപ്പൊ നിന്നോട് എങ്ങനെയാ? എങ്ങനെയായാലും എന്താ അമ്മ, ചേച്ചിക്കും കിരീടിനൊക്കെ വീട്ടിലും കമ്പനിയിലുള്ള പവറൊന്നും ഇനി അധികം നാൾ ഉണ്ടാവാൻ പോണില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എല്ലാരും ഒതുങ്ങിപ്പോകാറായെന്നേ അനുരാധമാര മോള്. ഒന്ന് തെളിച്ചു പറഞ്ഞു എന്താ സംഭവം? അധികം താമസിയാതെ കമ്പനി എന്റെയും നിരീക്ഷയുടെയും കൈപ്പിടിയിലാവുമേ. അല്ല അതെങ്ങനെയാ? അതൊക്കെ ഡയറക്ടർ ബോർഡിൽ അമ്മയും നിരീക്ഷേട്ടനൊക്കെ കളിക്കുന്ന എന്താ ചില കളികളാ. അതെന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നെയും ഡയറക്ടർ ബോർഡിൽ എടുക്കുന്നുണ്ടെന്നാ നിരീക്ഷേട്ടൻ പറഞ്ഞത്. അധികം താമസിയാതെ എസ് എസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരിക്കും അമ്മയുടെ ഈ മോളും. നന്നായി പോയി. ഇത്രയും കാലം എല്ലാം കൊണ്ടു നടന്ന് അനുഭവിച്ചതേ ഗിരി സുമി മാത്രമല്ലേ. ഇനി നീ നിതീഷ് മോൻ ഒന്ന് ജീവിക്കും. പണവും പത്രാസും കണ്ട അഹങ്കാരം മൂത്ത സുമിക്ക് അതൊരു പാഠമാവട്ടെ. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്, മന്ദുവിന്റെയും സുമിയുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങൾക്ക് കാരണം നീയാണെന്ന്. അല്ലേ, ഇതാ ഇപ്പൊ നന്നായത്. അല്ലേലും പണ്ട് മുതലേ സുമി ചെയ്യുന്നതൊക്കെ ചന്ദ്രേട്ടന് ശരിയാ. ഒരിക്കലുമല്ല, ശരി ആര് ചെയ്താലും അത് ശരിയാണെന്ന് തന്നെ ഞാൻ പറയും. മൂത്തത് ഇളയതും തമ്മില് വേർതിരിവോടെ പെരുമാറിയിട്ടുള്ളത് നീ തന്നെയാ. ഓ, ഇപ്പൊ അങ്ങനായോ? സുമി ആരെങ്കിലും കൊന്നിട്ട് വന്നാ പോലും ചന്ദ്രേട്ടൻ അവളെ സപ്പോർട്ട് ചെയ്യും, അതെനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളോട് തർക്കിക്കാനേ ഞാനില്ല. സ്വൈര്യമായിട്ട് ഇവളോടൊന്ന് സംസാരിക്കാൻ ആകെ വല്ലപ്പോഴും ഒരു അവസരം കിട്ടുന്നത്. അത് സമ്മതിക്കുന്നില്ലല്ലോ ഈശ്വര. നീ ഇങ്ങ് വന്നേ. ദാമോദരേട്ടനെ, അമ്പലത്തിലെ ചില ഏർപ്പാടുകളെല്ലാം കഴിഞ്ഞിട്ടേ വരുള്ളൂ, അതുകൊണ്ട് ഞാൻ തന്നെ അടുക്കള കയറി. അങ്ങനെ സിമ്പിൾ ആയിട്ടാണെങ്കിലും കല്യാണം ഭംഗിയായിട്ട് നടന്നല്ലേ. സത്യം. അല്ല സുമി, അമ്മയ്ക്ക് കാപ്പി എടുത്തോ? ഇല്ല, വേണ്ടാന്ന് പറഞ്ഞു. ആളാകെ വലിയ സങ്കടത്തിലകിരി. ഒരു നിമിഷം പോലും പ്രതീക്ഷയെ പിരിഞ്ഞിരിക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റില്ല. അത് പിന്നെ ഉണ്ടാവാതിരിക്കോ? എത്രയോ കാലമായിട്ട് അവളായിരുന്നില്ലേ അമ്മയ്ക്കെല്ലാം. ഇനിയിപ്പം അമ്മയ്ക്ക് നമ്മളൊക്കെ ഉണ്ടല്ലോ. അമ്മയോടെ കല്യാണം കഴിഞ്ഞ അമ്പലത്തിൽ നിന്ന് വന്ന ശേഷം മുറിയിൽ കയറി ഒറ്റ ഇരിപ്പാ. വാ നീ എണീക്ക്. അമ്മേ, എന്തൊരു ഇരിപ്പാ ഇത്. പ്രതീക്ഷ പോയതിന്റെ സങ്കടത്തിലെ അമ്മയെന്ന് ഞങ്ങൾക്കറിയാം. സത്യത്തില് അമ്മ സന്തോഷിക്കല്ലേ വേണ്ടത്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ വിവാഹം എന്ന് പറയുന്നത് നാട്ടുനടപ്പനുസരിച്ചാണെങ്കിലും ഒരു വലിയ കാര്യമല്ലേ. അങ്ങനെ ഒരു വലിയ സൗഭാഗ്യമല്ലേ അമ്മ അവക്ക് നൽകിയത്. ഒക്കെ ശരിയാ. പ്രതീക്ഷയെ ശരിയായ കൈകളിൽ ഏൽപ്പിച്ചു എന്നൊരു സമാധാനമുണ്ട്. എന്നാലും ഇത്രയും നാളായിട്ട് അവൾ എന്റെ കൂടെ. അനുരാധ കാരണം ഇവനെ ഉപേക്ഷിച്ചിറങ്ങേണ്ടി വന്ന ഞാൻ ഒരുപാട് നാൾ ഒറ്റപ്പെട്ട് ജീവിച്ചു. അപ്പോഴാ പ്രതീക്ഷ എന്റെ അരികിലെത്തുന്നത്. ആരോരും ഇല്ലാത്തൊരു പാപം, ആരുമില്ലാത്ത ഞങ്ങൾ ഇരുവരും പരസ്പരം ഒരു താങ്ങായി. എനിക്ക് അവളൊരു മകളായി. ആ മകളോടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം അല്ലേ അമ്മ ഇന്നല്ല ഭംഗിയായിട്ട് നടത്തിയത്. പിന്നെ എന്തിനാ ഈ സങ്കടം? ഇന്നത്തെ ദിവസം അമ്മ അഭിമാനിക്കുകയാണ് വേണ്ടത്. ആ അതൊക്കെ ഉണ്ട്. എന്നാലും ഈ വീട്ടിലിനി ഞാൻ മാത്രമാവില്ലെന്ന് ഓർക്കുമ്പോ നെഞ്ചിനകത്ത് എന്തോ ഒരു ഭാരം പോലെ. ഇനിയിപ്പോ നിങ്ങളും കൂടി പോയി കഴിഞ്ഞാ ഞാൻ ഇവിടെ ഒറ്റയ്ക്കായി പോയി എന്നൊരു തോന്നൽ.
അമ്മേ, ഈ നിമിഷമെങ്കിൽ ഈ നിമിഷം അമ്മ വരാൻ തയ്യാറാണെങ്കിൽ അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അതെ, ഗിരി പറഞ്ഞതാണ് ഏറ്റവും നല്ല തീരുമാനം. അവിടെ എന്തിനും ഏതിനും അമ്മയ്ക്ക് ഞങ്ങളുണ്ട്. വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മോനെ, അനുരാധയോടൊപ്പം ആ വീട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്റെ വീടാണത്, എന്റെ കുടുംബം. അവിടുന്ന് ഒരിക്കലെന്നെ പറിച്ചെറിഞ്ഞതാണ് അവൾ. അവിടേക്ക് ഇനി ഞാൻ കാലെടുത്ത് വെക്കണമെങ്കിൽ അവിടുന്ന് അനുരാധ പടിയിറങ്ങിയതിന് ശേഷമായിരിക്കും. അതിനു മുൻപ് ജന്മം പൊലിഞ്ഞാലും ഞാനിതങ്ങ് വേണ്ടത് വയ്ക്കും. അമ്മയുടെ ആഗ്രഹം ഒട്ടും വൈകാതെ തന്നെ നടക്കും. ഇതെന്റെ വാക്കാണ്. അതെ, ഇന്ന് ഏതായാലും നമുക്ക് വീട്ടിൽ പോകണ്ട, ഇവിടെ അമ്മയോടൊപ്പം കൂടിയാലോ. അമ്മയ്ക്ക് അത്രയും സന്തോഷം മക്കളെ. ഇതങ്ങോട്ട് ചോദിച്ചാലോ എന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചതാ. പിന്നെ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായെങ്കിലും എന്ന് വിചാരിച്ചാ ഞാൻ. എന്ത് ബുദ്ധിമുട്ടമ്മേ, രാത്രി അത്താഴത്തിന് ഒരു ഗ്ലാസ് വരെ കൂടുതലുണ്ടോ, അത്രയല്ലേ വേണ്ടു. നന്നായി, എന്തായാലും അമ്മയുടെ മുഖത്തെ സങ്കടമൊന്നും മാറിയല്ലോ. ഇന്നത്തോടെ നമ്മൾ രണ്ടുപേരും ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവാ. എല്ലാ രീതിയിലും പ്രതീക്ഷയുടെ പ്രതീക്ഷകൾക്ക് ഉയരാൻ ഞാൻ പരമാവധി ശ്രമിക്കും. ഇതാരാ ഈ സമയത്ത്? കല്യാണത്തിന് വരാൻ പറ്റാത്ത ഏതെങ്കിലും കൂട്ടുകാരായിരിക്കും. ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉള്ള ആളല്ലേ. ഒരു മിനിറ്റ്. എല്ലാവിധ ആശംസകളും. താങ്ക്സ്. നിങ്ങളുടെ പുതിയ ജീവിതം മാത്രമല്ല, നമുക്കിടയിലെ കരാറും കൂടിയാ ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. ഏയ്, അതൊക്കെ പിന്നെ എനിക്കറിയത്തില്ലേ, അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. ഗുഡ്, ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. ഓക്കെ, ഗുഡ് നൈറ്റ്. ഓ ശരി, ഗുഡ് നൈറ്റ്. വീട്ടിൽ തന്നെ ഉണ്ടായിട്ടും ഒന്നും അറിയുന്നില്ലേ? എന്താ സനു, നമ്മളെ രണ്ടുപേരെ അറിയിക്കാതെ അമ്മ അവിടെ എന്തൊക്കെയോ പ്ലാനിങ് നടത്തുന്നുണ്ട്. ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിതീഷേട്ടനും അമ്മയൊക്കെ എന്ത് പ്ലാനിങ് നടത്തിയാലും അത് ഞാൻ അറിയും സനു. എന്നാലേ അത് ചേച്ചിയുടെ വെറും തെറ്റിദ്ധാരണയാണെന്ന് ഇപ്പോഴേ മനസ്സിലാക്കിക്കും. നന്ദത ഇവിടെ വന്നിരുന്നു. അടുക്കളയിൽ ചെന്ന് അമ്മയോട് അവള് കുശൂഷിക്കുന്ന ചില കാര്യങ്ങളെ ഞാൻ കേട്ടു. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.